സ്വാഗതം. ഞാനും കേക്കയും കൂടി ഒരു നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയതാണ്. ഇപ്പോ ജനറൽ ഹോസ്പിറ്റൽ വഴി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചുമ്മാ നൈറ്റ് ഡ്രൈവ് ഒന്നും അല്ല, നമ്മൾ നേരെ ലുലു മോളിലോട്ടാണ് പോകാനായിട്ട് പോകുന്നത്. ലുലു മോളിന്റെ ആദ്യത്തെ, അതായത് ട്രിവാൻഡ്രത്തെ ആദ്യത്തെ മിഡ് നൈറ്റ് സെയിൽ നിന്ന് നടക്കാനായിട്ട് പോവുകയാണ്. ഇപ്പം സമയം 11:00 ഒരു 11:59 സെയിൽ തുടങ്ങുന്നത്. ഫ്ലാറ്റ് 50% ഡിസ്കൗണ്ട് എന്നൊക്കെയാണ് കണ്ടത്. അവിടെ ചെന്നിട്ട് അറിയാം എന്താവുമെന്ന്. നല്ല തിരക്ക് നമ്മൾ നന്നായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും ഇന്ന് അങ്ങോട്ട് അവിടെ തന്നെ ആയിരിക്കും. 24 hours ലുലു മോൾ ഓപ്പൺ ആണ്. എന്താവുമെന്ന് ഇനി അവിടെ ചെന്നിട്ട് കാണാം. ചെറിയൊരു ബ്ലോക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല ബ്ലോക്കുണ്ട് ഇവിടെ. എല്ലാവരും ലുലു മോളിലോട്ട് തന്നെയാണ്. പാവം കേക്കെ മീശ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ കാത്ത് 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 വന്ന് ദാ മഴ പെയ്തിരിക്കുകയാണ്. പക്ഷെ വണ്ടി ഇതുവരെ നീങ്ങിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞെടുത്തു നിന്ന് ഒരു 2 meters നീങ്ങിക്കാണും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ലുലു മോളിൻ്റെ അകത്തോട്ട് കയറി. ഇനി പാർക്കിങ്ങിന് സ്ഥലം തപ്പണം. ഇനി അതെപ്പോൾ കിട്ടുമെന്നോ. ഇപ്പോഴേ 11:45 കഴിഞ്ഞിട്ടുണ്ട്. 11:59 സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം തന്നെ നല്ലൊരു ജനക്കൂട്ടം അതിനകത്തുണ്ട്. എനിക്ക് തോന്നുന്നു ന്യൂ ഇയറിനെയും കാട്ടിയും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. പൊതുവെ ന്യൂ ഇയർ ആഘോഷങ്ങളിലാണ് ഇവിടെ MOT-യിലും ലുലു മോളിലൊക്കെ ആൾക്കാർ കൂടുതലുള്ളത്. ബട്ട് ഇന്ന് ആ റെക്കോർഡ് പൊട്ടിക്കുമെന്നാണ് തോന്നുന്നത്. പിന്നെ ലുലു മോളിൻ്റെ കാർ പാർക്കിംഗ് കപ്പാസിറ്റി നമുക്കിന്ന് അറിയാനായിട്ട് പറ്റും. ഒരു 5 minutes നമ്മുടെ ഫ്രണ്ടിലെ വണ്ടികളൊന്നും അനങ്ങുന്നില്ല. ഇത് ലുലുമോളിൻ്റെ എൻട്രൻസ് ആണ്. അവിടെ 50% എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ C3 നമ്മൾ കാറ് പാർക്ക് ചെയ്തു. ഇനി ഇതുവഴി മോളിൽ കയറാം. ഇത്രയും വലിയ ജനക്കൂട്ടം ഞാൻ ലുലു മോളിൽ കണ്ടിട്ടില്ല. നീ കണ്ടിട്ടുണ്ടോ? എന്താണ് സംഭവിക്കാൻ പോണേന്ന് ഒരു പിടിയില്ല. ആറായിരത്തിന്റെ ജാക്കറ്റ് എടുത്താൽ ഒരു ജാക്കറ്റ് ഫ്രീ. ഓ, 1500 ടീഷർട്ട് എടുത്താൽ ഒരു ടീഷർട്ട് ഫ്രീ. ഓ, 2500 ജീൻസ്. അപ്പൊ ഇതിലാണ് ഐഫോൺ ട്രൈ ചെയ്യണം.
40% ഓഫ്. ഒരു 2 രൂപ പോസ് വരൂ. ഏ ബോയ് അറിയോ, ആ പിന്നെ അല്ല നമ്മുടെ മോഡൽ ബോയ്. ഞാൻ പ്രതീക്ഷിച്ചു പോകുന്നത് ഇല്ല, ഒരു 50% പട്ടികൾ പ്രസ്ഥാനം പോലെ തോന്നുന്നു. ആണോ, നമ്മുടെ ട്രിവാൻഡ്രത്ത് നടക്കുന്നോണ്ടാണോ? ആക്ച്വലി അങ്ങനെയല്ല, നമ്മളൊരു 50% വരുമ്പോൾ ആൾക്കാർ 50% പ്രതീക്ഷയാണ്. ഇവിടെ വരുമ്പോൾ 1 രൂപ 1.5 രൂപ കുറച്ചാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. ബാക്ക് പുറത്തൊരു ബലൂൺ ഉണ്ട്, 50% ഓഫ് എന്നുണ്ട്, അതിലാണ് നമ്മൾ വന്നത്. 50 ഒന്നുമില്ല, ചിലതിനൊന്നും ടാഗില്ല, ഒന്നുമില്ല. സോ ഇറ്റ്സ് നോട്ട് വർത്ത് ആക്ച്വലി, ഐ തിങ്ക് സോ. ഇപ്പോൾ സമയം 2 മണി ആയിരിക്കുകയാണ്, നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 മണിക്കൂർ ഞങ്ങൾ ലുലു മാളിനകത്ത് അവിടെ എല്ലായിടവും പോയി. എല്ലായിടവും മീൻസ് ലുലു കണക്റ്റിൽ പോയി, ലുലു ഫാഷൻ സ്റ്റോറിൽ പോയി, പിന്നെ ആ നടുക്കുള്ള കൗണ്ടറിൽ പോയി. ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണും. ലുലു ഹൈപ്പർ മാർക്കറ്റിന് അങ്ങോട്ട് പോകാനേ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അങ്ങനെ 2 മണിക്കൂർ അവിടെ എല്ലാം അലഞ്ഞു തിരിഞ്ഞിട്ട് ഒന്നും വാങ്ങാതെ, ഒരു സാധനം പോലും വാങ്ങാതെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി. കഴിച്ചോലും ഇല്ല, വെള്ളം പോലും കുടിച്ചില്ല. ഇനി എന്തെങ്കിലും കടയുണ്ടോ നോക്കണം. മണി ഇപ്പോൾ 2 കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ ഈ ഓഫറിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലും ഒക്കെ ഒരുപാട് പ്രൊമോഷൻസും മെസ്സേജസും ഒക്കെ ഈ മിഡ്നൈറ്റ് സെയിലിനെ പറ്റിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനും കേക്കേയും കണ്ടു. ഇന്ന് രാവിലെയാണ് കണ്ടത്. നോക്കിയപ്പോൾ 50% ഓഫ് ഇലക്ട്രോണിക് സാധനങ്ങൾക്കും 50% ഓഫ് എന്ന് കണ്ടു. അത് കരുതിയാണ് നമ്മൾ ഈ രാത്രി വന്നത്. ഉറക്കമെല്ലാം കളഞ്ഞ് രാത്രി വന്ന് ഐഡിയൊക്കെ കൊണ്ട് അകത്ത് കയറിയത്. കയറിയപ്പോൾ ശരിക്കും ഈ 50% എന്നുള്ളത് ജസ്റ്റ് പ്രൊമോഷൻ്റെ ഒരു ഭാഗമാണ്, ഞാൻ തുറന്നു പറയാലോ, പ്രൊമോഷൻ്റെ ഒരു ഭാഗം മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ, ആൻഡ് അപ് ടു 50% ആണ്. ചിലതൊക്കെ 10% ഉള്ളൂ ഓഫർ, ചിലത് 40%. മെയിനായിട്ട് ഈ 50% ഉള്ളത് ഫാഷൻ വെയേഴ്സിനാണ്. അല്ലെ, ഷർട്ട് ഇപ്പോൾ ബേസിക്സിൻ്റെ ഷർട്ടൊക്കെ ആണെങ്കിൽ 2000 ഷർട്ട് നിങ്ങൾക്ക് 50% ഓഫിൽ കിട്ടും. അങ്ങനെ അല്ലാതെ ഇലക്ട്രോണിക് സാധനങ്ങൾ 50% ഒന്നും ഓഫില്ല, അത് നിങ്ങൾ നോക്കണ്ട. അത് പ്രതീക്ഷിച്ച് ആരും ലുലുവിലോട്ട് വരണ്ട. പിന്നെ ബഡ്സ് അതൊക്കെ 50% ഓഫ് എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. ബട്ട് നമ്മൾ ചെന്ന് ചോദിക്കുമ്പോൾ സ്റ്റോക്ക് തീർന്നു എന്നാണ് പറഞ്ഞത്. 500 സ്റ്റോക്കൊക്കെ വന്നത് പെട്ടെന്ന് തീർന്നു എന്ന്. ബട്ട് അത് എനിക്ക് വിശ്വാസമായിട്ട് തോന്നിയില്ല, ബിക്കോസ് നമ്മൾ ആദ്യമേ അവിടെ ഉണ്ടായിരുന്നു, നമുക്ക് കിട്ടിയില്ല. ഞാനും ബഡ്സ് വാങ്ങാനാണ് പോയത്, പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാഷൻ വെയറിൽ കുറച്ച് ലാഭമായിട്ട് തോന്നി. പിന്നെ ഒരു എന്താണ്, 4 എണ്ണം എടുക്കുമ്പോൾ 1 എണ്ണം ഫ്രീ, അല്ലെങ്കിൽ 40% ഓഫ്, 3 എണ്ണം എടുത്താൽ 30% ഓഫ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഉള്ളത്. അല്ലാതെ നിങ്ങൾ പരസ്യം പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ഇങ്ങോട്ട് വന്ന് ചാടരുത്, വെറുതെ ഇടി കൊള്ളാമെന്നല്ലാതെ വേറൊരു ഉപയോഗവുമില്ല. പിന്നെ ഇത് ജൂലൈ 20 വരെ ഉണ്ട് ഈ സെയില്, അതുകൊണ്ട് നിങ്ങൾ സമാധാനമായിട്ട് വന്നാൽ മതി. ഞങ്ങളെപ്പോലെ മണ്ടത്തരമൊന്നും കാണിക്കില്ല, രാത്രി ഉറക്കമൊക്കെ കളഞ്ഞ് വന്ന് ഇവിടെ ക്യൂ നിന്ന് ഇടി കൊണ്ട് വാങ്ങേണ്ട ഒരു ആവശ്യവും ഇല്ല. 20-ാം തീയതി ഒരു സമയമുണ്ട്, ഒരുപാട് അവർ സ്റ്റോക്കില്ലെന്ന് പറഞ്ഞാലും ഒരുപാട് സാധനങ്ങളൊക്കെ ഇനി വരുന്നുണ്ട്, അതുകൊണ്ട് വന്ന് നോക്കിയെടുക്കാം. ഇപ്പം നമ്മൾ തന്നെ ഈ ഡ്രസ്സിങ്ങിൻ്റെ ഏരിയയിൽ പോയപ്പോൾ നമുക്ക് തന്നെ ഒരു ഡ്രസ്സ് എടുത്ത് നോക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തള്ളാണ്. പിന്നെ ട്രയൽ റൂമിൽ പോയി ഇട്ട് നോക്കേണ്ട സമയമൊന്നുമില്ല, അങ്ങ് എടുക്കുക, വാങ്ങുക, വരിക. ഓക്കെ, അപ്പോൾ അതൊരു പോരായ്മയായിട്ട് തോന്നി.
അതുകൊണ്ട് നിങ്ങൾ ഒരു ഒരാഴ്ച കഴിഞ്ഞ് വരുന്നതായിരിക്കും നല്ലത്. ഒന്ന് തിരക്കൊക്കെ ഒഴിഞ്ഞ് സമാധാനത്തിൽ വരിക, ഒന്ന് ഒന്ന് നോക്കിയൊക്കെ എടുക്കുക. പിന്നെ കണക്റ്റിലോട്ട് തിരിച്ചു വരാം. കണക്റ്റില് വേറെ ഓഫേഴ്സ് വേറെ ഓഫേഴ്സ് എന്ന് പറഞ്ഞാൽ, ഇനി വേറൊരു രസകരമായ കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾ കണ്ടല്ലോ ഓൺലൈൻ പ്രൈസും അവരിട്ടിരുന്ന ഓഫർ പ്രൈസും ആണ്. അവിടെയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇപ്പോൾ സ്റ്റൗ അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കി. ഇപ്പോൾ വീട് വയ്ക്കുന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നോക്കാറുണ്ട്. ഇപ്പോൾ ചിമ്മിനി അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുടെ വില ഞാൻ നോക്കി. ഈവൻ ഫ്രിഡ്ജിൻ്റെ വില പോലും ഓൺലൈനിലാണ് ഇതിനെയും കാട്ടിയും കുറവ്. അപ്പോൾ ഓൺലൈനിലെ വില വെച്ചിട്ട് ഓൺലൈനും കാട്ടിയും കുറഞ്ഞ് ലുലു മാളിൽ കിട്ടും എന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ഒരിക്കലും വരരുത്. ഒരു സാധനം പോലും ഓൺലൈനും കാട്ടിയും വില കുറഞ്ഞ് ഇവിടെ ഇല്ല, മെയിൻലി ലുലു കണക്റ്റിൽ. അതും ബ്രാൻഡഡ് ഐറ്റംസ് ഒന്നുമില്ല. അല്ലാതെ ബ്രാൻഡ് ഇല്ലാതെ കുറച്ച് ഡ്യൂക്ലി ബ്രാൻഡ്, അതായത് ഡ്യൂപ്ലിക്കേറ്റ് ബ്രാൻഡ്സ് ഒക്കെ കാണുമല്ലോ, അതൊക്കെ കുറച്ച് വില കുറവുണ്ട്. പക്ഷെ അത് നമുക്ക് വിശ്വസിച്ച് വാങ്ങാനും പറ്റില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഹൈപ്പർ മാർക്കറ്റ് എനിക്ക് അവിടെ പോകാനായിട്ട് പറ്റിയില്ല. പക്ഷെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു ഹൈപ്പർ മാർക്കറ്റ് കുറച്ചുകൂടി ലാഭമാണ് കുറച്ച് ബൾക്കായിട്ട് എടുക്കുമ്പോഴൊക്കെ. അതും വലിയ വലിയ പ്രൊഡക്ട്സ് എടുത്തിട്ട് കാര്യമുള്ളൂ, ഒരിക്കലും ഈ ചെറിയ ചെറിയ പ്രൊഡക്ട്സ് എടുത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ ഒരു കിലോ സോപ്പ് പൗഡർ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അറിയാമല്ലോ. ബൾക്കായിട്ട് സാധനം 5 kg, 5 kg, 10 kg അങ്ങനെ എടുത്താലേ ലാഭമുള്ളൂ. ഓക്കെ, പൊതുവേ ഇത് കൊച്ചിയിലും വെളി രാജ്യങ്ങളിലൊക്കെ നടക്കുന്നതാണ് ഫ്ലാറ്റ് 50% ഓഫർ എന്ന്. ബട്ട് ട്രിവാൻഡ്രത്ത് ഇത് വിജയിച്ചോ വിജയിച്ചില്ലേ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ഓക്കെ, എനിവേ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാം എന്നൊക്കെ വീട്ടിൽ നിന്ന് വീമ്പളൊക്കെയാണ് വന്നത്. വന്നപ്പോൾ ഒന്നുമില്ല, ഞാൻ ഒന്നും വാങ്ങാതെയാണ് തിരിച്ചു വന്നത്. ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ പുച്ഛം കൂടി ഞാൻ കാണണം. ഉറക്കമൊക്കെ കളഞ്ഞ് ഇനി നാളെ ഓഫീസിലും പോകേണ്ടതാണ്. മണി ഇപ്പോൾ 2 എന്തായാലും വീട്ടിൽ എത്തുമ്പോൾ 3 എന്തായാലും വന്നിട്ട് ഇതുപോലൊരു വ്ലോഗ് എടുക്കാൻ പറ്റി. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾ ലുലു മോളിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം അത് കമൻ്റായിട്ട് ഇടുക, അത് ബാക്കിയുള്ള വ്യൂവേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, സോ ദിസ് ടൈം പതുക്കെ പോടാ. സോ ദിസ് ടൈം നിതിൻ ആൻഡ് കെ കെ സൈനിങ് ഓഫ്. ബൈ ബൈ. ഒരു ബൈ പറയടാ.